നബിദിനമൊക്കെ കഴിഞ്ഞു. ഈ വർഷത്തെ നബിദിനത്തിൽ എന്താ കിട്ടിയത്? തോരണം വിളിച്ചു, കൊടി കെട്ടി. ചില നബിദിനാഘോഷമൊക്കെ കാണുമ്പോ നബിദിനം ആഘോഷമാണ്, ആഘോഷം വെച്ച് അതിരിവിടുന്നത് അപകടമാണ്. വലിയ ബോക്സുകളൊക്കെ കെട്ടിവെച്ച് കാതടപ്പിക്കുന്ന സംഗീതവും അള്ളാഹുവിന്റെ റസൂലിനെ വിരോധിച്ച ഡാൻസുകളുമായി ഈ സമുദായം ഇങ്ങനെ പേക്കു ചെറുപ്പക്കാരുടെ ഒരുമാതിരി ലെവല് കെട്ട ആഘോഷമായി നബിദിന റാലികൾ മാറി എന്നത് വളരെ വളരെ ബോധത്തോടു കൂടി ഞാൻ പറയാം. ഇതിന് നിങ്ങൾ എന്നെ എന്ത് പറഞ്ഞാലും പ്രശ്നമില്ല. ഒരു റാലി എന്ന് പറയുന്ന മദ്രസ കുട്ടികൾ പോയി, നാട്ടിലെ മുതിർന്നവർ പങ്കെടുത്തു. അവര് പോയ വഴിയിൽ അഷ്റക്കൽ ബദർ പാടി, നാ നബി സലാം അലൈക്കും പാടി, അവര് നല്ല ശബ്ദത്തിൽ ബുറുദ പാടി, അള്ളാഹുവിന്റെ റസൂലിനെ പ്രകീർത്തിച്ചു. പോണ വഴിയിൽ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു, ദുആ ചെയ്തു, തിരിച്ചു വന്നു. ഇതാണ് നബിദിന റാലി. അല്ലാതെ ഈ കാണിക്കുന്ന ലോറികൾ വാടകയ്ക്കെടുത്ത് നിർബന്ധമായ പിരിവ് നടത്തി 1000 വാട്ട്സ് 2000 വാട്ട്സ് സംഗീതം അടിച്ചു മുടക്കി കോൽക്കളി എന്നുള്ള പേരിൽ പൃട്ടമിട്ടാട്ടിയിട്ടുള്ള ഈ ആവാസം അതല്ലാഹുവിന്റെ റസൂല് റൗളയിൽ കിടന്ന് പൊറുക്കുകയില്ല എന്ന് ഈ സമൂഹത്തിന്റെ ചെറുപ്പക്കാരോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്നോട് സ്നേഹമുള്ളവരുണ്ടാവാം, ഇതിൽ ഉള്ളവരുണ്ടാവാം, എന്നെ സംബന്ധിച്ചോളം ഇതൊരു വിഷയമേ അല്ല. ഇതൊന്നും ഓർത്തിട്ട് ഞാൻ പറയുന്നില്ല. ഇന്നലെ രാത്രി ആയൂര് വഴി വന്നപ്പോ ആയൂര് ജംഗ്ഷനിൽ കിടന്നിട്ട് കളിക്കാൻ അത് കണ്ടപ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ സമുദായം നബിദിനത്തിന്റെ പേരിൽ പച്ച തുണിയെടുത്തിട്ട് തലയിൽ കെട്ടി, വണ്ടിയുടെ ലൈറ്റും മുഴുവനും പച്ചത്തണി കൊണ്ട് മൂടിക്കെട്ടി, അവസാനം ഒരു പച്ച കൈരുമുണ്ടെടുത്ത് ഒരു പച്ച ഷർട്ടും ഇട്ടിട്ട് അവിടെ ഇരുന്നിട്ട് മടിക്കുത്ത് കെട്ടിയിട്ട് കാണിക്കുന്ന ആവാസം കാണിച്ചപ്പോ മറ്റ് സമുദായത്തിന്റെ മുമ്പിൽ നമ്മുടെ സമുദായത്തിന്റെ മുഖം വികൃതമാക്കുന്നത് ഇത്ര ആവാസകരമായി. മഹല്ലുകൾ ഇതിനെതിരെ ജാഗരൂകരാകണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നബിദിനാഘോഷം മഹല്ലടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കണം. മഹല്ലിന് ചില ബാധ്യതകളുണ്ട്. മഹല്ല് കമ്മിറ്റിക്ക് ബാധ്യതയുണ്ട്, ഇമാമിന് ബാധ്യതയുണ്ട്. ബോധവൽക്കരണം നടത്തി ഇമാമും മഹല്ല് കമ്മിറ്റിയും കൂടെ യോജിച്ച് മഹല്ലിന്റെ കീഴിൽ സുസ്ഥിരമായി ഇന്ന് ചെറുപ്പക്കാർക്ക് കൂത്താടാനുള്ള ശ്രീകൃഷ്ണ ജയന്തി നടത്തിയാൽ, ക്രിസ്മസ് നടത്തിയാൽ പിന്നെ ഞങ്ങൾക്ക് അതുപോലെ കെട്ടിയെഴുന്നള്ളിക്കാനുള്ള ഒരു ആഘോഷത്തിന്റെ അവസരമാണ് ഇത് എന്ന് നമ്മുടെ ചെറുപ്പക്കാർ അറിവിന്റെ പരിമിതി കൊണ്ടോ അല്ലെങ്കിൽ ബോധപൂർവമായ വൈകൃതം കൊണ്ടോ തിരിച്ചു പോകുന്നത് ഇത് വളരെ അപകടമാണ്. അല്ലാഹുവിന്റെ റസൂല് പൊറുക്കില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാരെയും മനസ്സിൽ ഇതുണ്ട്, പക്ഷെ പൂച്ചക്കാരും മണി കെട്ടും എന്നുള്ളതാണ് വിഷയം. ഇത് പറഞ്ഞാൽ ഇനിയിപ്പോ നമ്മളെ പടിയടച്ച് പെണ്ണം വെക്കുവോ? എനിക്ക് അങ്ങനെ ഒരു പേടിയേ ഇല്ല. ആളുകൾ എന്ത് പറയുന്നു എന്നുള്ള എനിക്ക് ഒരു പ്രശ്നമേ അല്ല. കഴിഞ്ഞ വർഷം ഞാനിവിടെ വകുത് കഴിഞ്ഞ് പോയപ്പോ പിറ്റേ ദിവസം വലിയ ചർച്ച, കിതീർവാക്കി 100,000 രൂപ ഇവിടെ പിടിച്ചു പെടുത്തു. ആരോടാ സെക്രട്ടറിയോട്? സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് കബീർവാക്കുവയ്ക്ക് ഒരു ദിവസം ബസ്സയും കൂടെ 100,000 രൂപയാണെന്നാണ് ഇവിടെ പിന്നീട് വലിയ പ്രചുരപ്രചാരമായി നേടി. ചിലര് പറഞ്ഞ 50,000 രൂപ എന്തു ആവട്ടെ, പിന്നെ അള്ളാടെ ഒരു വലിയ തൗഫീഖ് എന്ന് അറിയോ, ഈ ആളുകൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ ആരും അങ്ങനെ കുറച്ചൊന്നും തരാറില്ല. അത് അവരോട് വലിയ താങ്ക്സ്. ഈ പറഞ്ഞ് പ്രചരിപ്പിച്ച ആളുകളോട് ഞാൻ അവരോട് വിമർശിക്കുന്നില്ല, അവരോട് എനിക്ക് വലിയ തീർത്ഥാത്ത കരപ്പാടുണ്ട്. കാരണം ഇവരിങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് ഒന്നും കുറവില്ല, അതൊരു ഖൈറല്ലേ. നമ്മുടെ വിജയത്തിൽ നമ്മൾ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് എതിരാളികളോട്. കാരണം ശത്രു ഉണ്ടെങ്കിലേ നമ്മൾ വിജയിക്കും. ഇവൻ എന്റെ ശത്രുവാണ്, ഇവനെന്റെ ശത്രുവാണ്. ഞാൻ വീഴുന്നത് കാത്തിട്ടാണ് ഇവൻ നടക്കുന്നത്. എന്റെ വീഴ്ച കണ്ടിട്ട് വേണം അവന് ചിരിക്കാൻ. അപ്പോ അവന്റെ മുമ്പിൽ ഞാൻ വീഴില്ല, പരമാവധി ഞാൻ പിടിച്ചു നിൽക്കുമെന്ന പോസിറ്റീവ് എനർജി എനിക്ക് തന്നത് എന്റെ ശത്രുവാണ്. അപ്പൊ അല്ലാഹുവെ എന്റെ ശത്രുക്കൾക്ക് ദീർഘായുസ് കൊടുക്കണമെന്ന് ദുആ ചെയ്യുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ശത്രുക്കൾക്ക് ആരോഗ്യത്തോടെ ദീർഘായുസ് കൊടുക്കണം, എന്നാലേ നമ്മൾ വിജയിക്കൂ. ആളുകൾ പലതും പറയും, എന്നെ കുറിച്ച് എന്തൊക്കെ പറയാറുണ്ട്, എത്രയോ ആളുകൾ പറയാം. ഞാനൊന്നും മറുപടി പറയാറില്ല. കാരണം എന്തറിയോ, ചില സമയത്ത് നമ്മൾ പച്ച പൊട്ടനാവണം, ചില സമയത്ത് പൊട്ടനാണ്. എന്നെ കുറിച്ചല്ല അവര് പറയണത്, വലക്കത് അമറു അലല്ലേ, അവരെന്നെ കുറിച്ചല്ല പറഞ്ഞത്. എല്ലാവരോടും ഞാൻ പറയാ, ധാരാളം ആളുകൾ പറയാനുണ്ടാവും. ഈ പൈലോക്കാരെ കുറിച്ച് അപ്പുറത്ത് പറയും. എല്ലാവരും എന്നെ കുറിച്ച് നല്ലത് പറയണമെന്ന് വിചാരിച്ച ജീവിക്കാൻ പറ്റില്ല. ചില സമയത്ത് കേട്ടാലോ, ഞാൻ ചില സമയത്ത് പച്ച പൊട്ടനാവും. പൊട്ടനായാലേ ചിലപ്പോൾ ജയിക്കാൻ പറ്റും. എല്ലാത്തിനും മറുപടി പറയാനും പാടില്ല. അങ്ങനെയുണ്ട്, ഒരു ചില്ല പോലും ഇല്ലാത്ത മരത്തിന്റെ മുകളിൽ കയറിയാൽ സ്വർണ്ണ കിരീടം കൊടുക്കാമെന്ന് രാജാവ് വാഗ്ദാനം ചെയ്തു. വനത്തിൽ വന്യജീവികൾ മുഴുവനും കൊമ്പില്ലാത്ത മരത്തിൽ കയറാൻ തുടങ്ങി. പുള്ളിപ്പുലി, അണ്ണാൻ, ഉടുമ്പ് എല്ലാം കയറി പാതിപടിയിൽ താടെ ഇറങ്ങി. കാരണം കയറാൻ പറ്റിയില്ല. എന്നാ പുലിയും അണ്ണാനും ഒക്കെ എപ്പോഴും മരത്തിൽ കയറുന്ന ജീവിയാണ് താൻ. എല്ലാരും കൂക്കി വിളിച്ചു. അവസാനം ഒരു ചെറിയ തവള അതിന് കയറാൻ ശ്രമിച്ചു. തവള മരത്തിൽ പോയി കയറാൻ പോയപ്പോ ചുറ്റുഭാഗത്തു നിന്ന് മൃഗങ്ങൾ മുഴുവൻ കൂക്കി വിളിച്ച് പരിഹസിച്ചു. കൂക്കി വിളിച്ച് പരിഹസിച്ചു. കൂക്കി വിളിച്ച്
പരിഹസി കൂകുന്നവരുണ്ടാവും പരിഹസിക്കുന്നവരുണ്ടാവും. കൂക്കി വിളിച്ച് പരിഹസിച്ചു. പരിഹസിച്ചപ്പോ തവള ഇതൊന്നും ശ്രദ്ധിച്ചില്ല. തവള നേരെ മരത്തിന്റെ മൂലി കയറി കിരീടവും കിട്ടി. താഴെ ഇറങ്ങി വന്നിട്ട് കിരീടം കൊടുക്കാൻ നേരത്ത് രാജാവ് ഫോർ എക്സാമ്പിൾ, ഇനിയിപ്പോ ഇത് തിരുമതിയിലും ബുഖാരിയിലും ഉണ്ടോന്ന് ചോദിക്കരുത്. ഒരു എക്സാമ്പിൾ പറയാ, ഇറങ്ങി വന്നപ്പോ സമ്മാനം കൊടുത്ത മൃഗരാജൻ തവളയോട് ചോദിച്ചു, തവളെ നീ മരത്തിൽ കയറാൻ നേരത്ത് വെളിയിൽ നിന്ന് ഇത്രയും ജന്തുക്കൾ കൂകി വിളിച്ച് പരിഹസിച്ചിട്ട് നീ അതൊന്നും ശ്രദ്ധിക്കാതെ എങ്ങനെ ഇതിന്റെ മുകളിൽ കയറി? രാജാവ് ഇത് ചോദിച്ചപ്പോഴും തവള ഒന്നും മിണ്ടിയില്ല, രാജാവിന്റെ മുഖത്ത് നോക്കി നിന്നു. അപ്പൊ അപ്പുറത്ത് നിന്നിട്ട് ഈ തവളയുടെ അമ്മ വിളിച്ചു പറഞ്ഞു, അത്ര രാജാവേ ആ തവളയോടൊന്നും ചോദിക്കണ്ട, അത് പൊട്ടനാ. അവനോടൊന്നും ചോദിക്കണ്ട, അവൻ പൊട്ടനാണ്, അവന് ചെവി കേൾക്കൂല. അവന് ചെവി കേൾക്കാൻ പറ്റാത്തത് കൊണ്ടാണ് മരത്തിന്റെ മുകളിൽ കയറാൻ ശ്രമിച്ചപ്പോൾ ചുറ്റുവട്ടത്ത് നിന്ന് കൂകി വിളിച്ചവരുടെയും പരിഹസിച്ചവരുടെയും ശബ്ദം പൊട്ടനായ തവളയുടെ ചെവിയിൽ കേൾക്കാത്തത് കൊണ്ടാണ് തവളയ്ക്ക് മുകളിൽ കയറാൻ പറ്റിയത്. അതുകൊണ്ട് ചുറ്റുഭാഗത്ത് നിന്ന് കൂക്കി വിളിക്കുന്നവരുടെയും പരിഹസിക്കുന്നതിനെ ശബ്ദം കേൾക്കാതെ ഒരു പൊട്ടനായി നിന്നാൽ നമുക്ക് മേപ്പോട്ട് കയറാൻ പറ്റും, ഇല്ലെങ്കിൽ നമ്മൾ കീഴ്പോട്ടെ വരൂ എന്ന് എന്നോട് എല്ലാവരോടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം നൽകട്ടെ. ചില കാര്യങ്ങൾ കഥ മതി കാര്യം മനസ്സിലാക്കാൻ. ഷുജായി ചോദിച്ചതുപോലെ ബുദ്ധികൂർമതയുള്ളവർക്ക് അല്പം മാത്രം പോരെ. ബുദ്ധികൂർമതയുണ്ടെങ്കിൽ അല്പം മനസ്സിലായാൽ മതി. ചില സമയത്ത് നമ്മൾ പച്ച പൊട്ടനാവണം. അള്ളാഹു നമ്മൾ അങ്ങനെ ആക്കി തരട്ടെ. ചില സമയങ്ങളിൽ ഈമാനു മർഇല്ലായക്കൂനത്ത കമുല ഹത്താ യറാനാ സന്നി ഇബ്ലി മുസ്ലിമ. അള്ളാഹു നമുക്ക് ഈമാൻ കാമിലാക്കി തരട്ടെ. അതുകൊണ്ട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ എന്താണ് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. മറ്റൊരാളുടെ പ്രശംസയ്ക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യാറില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നതും ഞാനും, അത് അറിയേണ്ടത് റബ്ബുമാണ്. അള്ളാഹു അതിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ നബി ദിനത്തിന്റെ ആഘോഷങ്ങളിലെ വൈകുതങ്ങൾക്ക് കടിഞ്ഞാണ്. ആഘോഷത്തെ അല്ല വിമർശിക്കുന്നത്, ആഘോഷം മാന്യമാവണം. അത് മറ്റൊരാളുടെ മുമ്പിൽ നാം ഒരു സമുദായമാണ്, ഏറ്റവും ഉത്തമമായ സമുദായം. ഇന്നൊക്കെ ഫേസ്ബുക്കിലും വാട്സപ്പിലും വരുന്ന വീഡിയോകൾ കണ്ടാൽ ഇത്രയും നാണം കെട്ട ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഇത്രയും വലിയ വൈകുതങ്ങൾ ഈ സമൂഹം സംബന്ധിച്ചു പോയി നമ്മൾ ആലോചിച്ചു പോകും. നബിദിന റാലി എന്ന് പറഞ്ഞാൽ നാട്ടിലെ പൗരന്മാർ, പൗരപ്രമുഖർ, മദ്രസാ വിദ്യാർത്ഥികൾ സലാത്ത് ചൊല്ലി ബുറുദ പാടി അല്ലാഹു റസൂലിനോട് ഇഷ്ക് പ്രവർത്തിച്ച് നടന്ന് ഭക്ഷണം വെച്ച് തിരിഞ്ഞ് ദുആ ചെയ്ത് പോകേണ്ട മാതൃകാലാറിൽ പകരം ഈ കാണുന്ന ചടുലമായ സംഗീതത്തെ റോഡ് ബ്ലോക്കാക്കി റോഡ് ബ്ലോക്കാക്കി സ്കൗട്ടിന്റെ ചിലർക്ക് പട്ടാളക്കാരുടെ വേഷങ്ങൾ, പാതിരാത്തിരുള്ള പട്ടാ പകല് പോലും ഒരു തീപ്പെട്ടിക്കൊള്ളുകൊണ്ട് അഭ്യാസം പഠിപ്പിക്കാത്തൊരു സമുദായം എന്തിനാണ് പട്ടാള വേഷം ധരിച്ചിട്ട് നബിദിന റാലിയിൽ അണിനിരക്കുന്നത്? അതിന്റെ ആവശ്യകത എന്നാണുള്ളത്? ഈ കാതടപ്പിക്കുന്ന സംഗീതങ്ങൾ, ആളുകളുടെ ഉറക്കം കെടുത്തുന്ന പരിപാടികൾ, ഇതിൽ നിന്ന് ഈ സമുദായത്തിന്റെ ചെറുപ്പക്കാരും അധികാരികളും മാറി നിൽക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ നബി ദിനം ഒരു സന്ദേശമാവണം. ഞാനൊരു ഒറ്റ ഹദീസ് പറയാൻ അല്ലാഹു തൗഫീക് നൽകട്ടെ. ഒരേ ഒരു ഹദീസ് മണി 10:30 ഇൻഷാ അല്ലാഹ് 11:30 നമുക്ക് പിരിയാം. പോരെ അല്ലാഹു തൗഫീക് നൽകി 12:12 എന്ന് പുറകിരുന്ന് പറയും. ചൂടുള്ള ഞാൻ ഉഷാനെ വിളിക്കണ തന്നെ ചന്ദ്രിക എന്നാണ്. നല്ല പദയാ. ഞാൻ ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ എന്റെ അടുക്കൽ വന്നിരുന്ന് അങ്ങനെ എങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഡേറ്റ് മേടിക്കാൻ മഹാമെടുക്കണം. അള്ളാഹു നല്ല പ്രതിഫലം കൊടുക്കും. കുറച്ച് ഊർജ്ജസ്വലതയുള്ള ആളുകൾ ഉള്ളപ്പോഴേ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ മുമ്പോട്ട് പോകും. എല്ലാവരും ഊർജ്ജസ്വലരാവില്ല, കുറച്ച് പേര് മുമ്പിൽ നിന്നാൽ ബാക്കിയുള്ള ആളുകൾ മുഴുവനകത്ത് സഹകരിക്കും. അള്ളാഹുവിനെ നിലനിർത്തി തരട്ടെ. ഏതായാലും ഒയിരു പോലെ പയ്യക്കോട് പോലെയുള്ള ഒരു സദസ്സിൽ പണ്ടൊക്കെ വളരെ ഇങ്ങനെയല്ല, ഇപ്പൊ ഒരു നല്ല നിറഞ്ഞ ഒരു സദസ്സ്, അത് അവസാനം വരെ നിശബ്ദമായി നിൽക്കുന്ന ഒരു സദസ്സ് അള്ളാഹു ഇതിനെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനൊരൊറ്റ ഹദീസ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആ പിള്ളേരെ മുമ്പിൽ നിന്ന് മാറ്റി വർത്താനം പറഞ്ഞ പിള്ളേർ ഉമ്മാടെ വപ്പാടെ അടുക്കലോട്ട് പറഞ്ഞു കൂടി ഞാൻ ഇല്ലെങ്കിൽ ഇവിടെ ലേലം ചെയ്തു കൊടുക്കും. ആവശ്യമുള്ള ആളുകളുണ്ട്. അള്ളാഹു നമ്മളെ സ്വീകരിക്കാൻ. ഒരേ ഒരു ഹദീസ് ബാക്കവി വന്ന് പ്രസംഗിച്ചിട്ട് പോയിട്ട് എന്ത് പറ്റി എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും ചേർന്നിരിക്കേണ്ട ഒരൊറ്റ ഹദീസ് ഇത് ആണും പെണ്ണും പഠിക്കണം. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാ, അഹബ്ബു ഇലയ്യ തലാഥതു ഖിസാൽ, എനിക്ക് മൂന്ന് കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളാ. അല്ലാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടം മൂന്ന് കാര്യങ്ങളോടാണ്. ആ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കണം. ഒന്നാമത്തേത് അതീബു സുഗന്ധം പൂശലാണ് നബി മുഹമ്മദ് മുസ്തഫ. ഒന്നാമത് അല്ലാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും ഇഷ്ടം അതീബു സുഗന്ധമാണ്. ഈ മൂന്ന് കാര്യം പറയുമ്പോൾ നമ്മുടെ അവസാനിക്കും. ഒന്ന് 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 സഹകരിക്കൊന്ന്, അതീബു സുഗന്ധമാണ്. അല്ലാഹുവിന്റെ റസൂലിന് എപ്പോഴും സുഗന്ധം ഇഷ്ടമായിരുന്നു. ഹബീബായ നബിതങ്ങൾ തന്നെ ഒരു സുഗന്ധമാണ്. റൈഹാനിനേക്കാൾ വലിയ ഏറ്റവും ഉദാത്തമായ സൻസ്വഭാവത്തിന് അടയാളമായി ആ സൗരഭ്യം നിന്ന് നബിതങ്ങൾ പറയാ. അല്ലാഹുവിന്റെ റസൂൽ തന്റെ വീട്ടിലോട്ട് വരുമ്പോ മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ ഹബീബായ നബിതങ്ങളുടെ വീട് മുഴുവനും അത്തർ പൂശുമായിരുന്നു. സഹോദരിമാര് പ്രത്യേകം ശ്രദ്ധിക്കണം, ഭർത്താവ് വരുമ്പോ അല്ലാഹുവിന്റെ റസൂൽ തന്റെ ഭാര്യമാരുടെ വീട്ടിൽ ഓരോ ദിവസം ചെല്ലുമ്പോ ഓരോ ദിവസവും ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹാ ആരാ ബീവി ഉമ്മു സലമ, അല്ലാഹുവിന്റെ റസൂൽ എന്ന തന്റെ ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് തന്റെ പ്രിയപ്പെട്ട നബിയുടെ വയർപ്പ് കണങ്ങൾ എടുത്തിട്ട് കുപ്പിയിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു മഹനീയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ. അല്ലാഹുവിന്റെ റസൂൽ വീട്ടിൽ വരുമ്പോ ആയിഷ ബീവി പ്രഭാത കണ്ട കിടപ്പറയിലും പ്രഭാത കണ്ട റൂമിന്റെ ഭിത്തിയിലും ഒക്കെ സുഗന്ധം പൂശുമായിരുന്നു അത്രേ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പെങ്ങളെ നമ്മളെ പോലെയുള്ള വീടല്ല, എട്ട് മുഴം വീതിയുള്ള 10 മുഴം നീളമുള്ള ഈത്തപ്പന മരത്തിന്റെ മടല് ചോല ചാരി വെച്ച ആ ഭിത്തിയിൽ സുഗന്ധം പൂശുമായിരുന്നു മഹദിയായ ബീവി ആയിഷ. അല്ലാഹുവിന്റെ റസൂലിന് തന്റെ വീടെപ്പോട് സുഗന്ധമുള്ളതാവണം, തന്റെ വീടെപ്പോട് ശുചികരമുള്ളതാവണം. അവിടെ ദുർഗന്ധ നബിതങ്ങൾ കിട്ടമല്ല. മഴക്കാലം വരുമ്പോ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് ജീവനക്കാർ വരും, ഒരു വെള്ളം തടത്തിടരുത്, കൊതുകിനെ വളർത്തരുത്, വീടും പരിസരവും ശുദ്ധിയായി സൂക്ഷിക്കണേ. ആദ്യത്തെ പരിസ്ഥിതിവാദിയായി തന്റെ നാടും നഗരവും ഒരേപോലെ വൃത്തിയോടെ സൂക്ഷിക്കണമെന്ന് ലോകത്ത് പഠിപ്പിച്ചു കൊടുത്തു നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവിന്റെ റസൂലിന്റെ വീട്ടിൽ എപ്പോഴും സുഗന്ധമാണ്. അത്തറാണ് എപ്പോഴും വീട്ടിൽ സുഗന്ധമാണ്. തന്റെ ഭർത്താവ് വരുമ്പോ പ്രവാചകന്റെ ഭാര്യമാർ ബെഡ്റൂമിൽ അത്തറ പൂശുമായിരുന്നു. ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഈത്തപ്പന മരത്തിന്റെ ഓലയാണ്, ആ ഓലയമേൽ അത്തറ പൂശു. ഇതൊക്കെ പെണ്ണുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭർത്താവ് വീട്ടിലോട്ട് വരുന്ന ദിവസം ഗൾഫിൽ നിന്ന് വരികയാണ്, അല്ലെങ്കിൽ ജോലിക്ക് പോയതാണ്, ഒരാഴ്ച കഴിഞ്ഞിട്ട് വരികയാണ്. ആ വരണ സമയത്ത് വീട്ടിലേക്ക് വരുമ്പോ നബിതങ്ങൾ ഒരു വൃത്തി പഠിപ്പിച്ചിരുകയാണ്, ഒരു വൃത്തി, ഒരു സംസ്കാരം. ഇതിനൊക്കെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഭർത്താവ് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരികയാണ്, ഗവൺമെന്റ് ജോലിക്കാരനാണ്, വെള്ളിയാഴ്ച ജോലിയും കഴിഞ്ഞിട്ട് ശനിയാഴ്ച രാവിലെ വരികയാണ്, അല്ലെ ഭർത്താവ് എവിടെ ദൂരയാത്ര പോയി തിരിച്ചു വരികയാണ്. വീട്ടിലോട്ട് വരുമ്പോ വീടൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി, ബെഡ്റൂം ഒക്കെ നന്നായിട്ട് കുടഞ്ഞു വിരിച്ച്, അവിടെ ഒരു അത്തറിന് മണം ഒക്കെ ഉണ്ടെങ്കിൽ എന്താ റാഹത്ത്! ഇത് വന്ന് വാതൽ തുറക്കും, ആ മത്തിയുടെ കറിയും ആ നൈറ്റി മേലും കുറെ കരിയായിട്ട് നിന്നാൽ. എപ്പോഴും നബിതങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം അത്തറായിരുന്നു. അതുകൊണ്ട് എപ്പോഴും ജീവിതത്തിൽ ഒരു അത്തർ കൈ സൂക്ഷിക്കണം. ഇൻഷാല്ലാ സുന്നത്താണ്. ചെയ്യൂലേ? ഇപ്പൊ ഇവിടെ ആരുടെ ഒക്കെ കയ്യിൽ അത്തറുണ്ടെന്ന് ചോദിച്ച എത്ര പേര് കൈവന്നു? വള്ളവരൊന്ന് കൈവന്നു അത്തറിന്റെ കുപ്പി കയ്യിലുള്ളവർ. ഞാൻ മിനിങ്ങാന്ന് ഹുബ്ബു റസൂൽ പ്രഭാഷണം മലപ്പുറം പൂക്കോട്ടൂര് സംസാരിക്കുമ്പോ ഞാൻ ഈ ഹദീസ് പറഞ്ഞു. അപ്പോ കൈവെക്കാൻ പറഞ്ഞപ്പോ ഒരു 10-60 പേര് കൈവെക്കി. അതാണ് അവിടെ ഇവിടെ തമ്മിലുള്ള വ്യത്യാസം. അതൊരു മലബാറിന്റെ മണ്ണാണ്, ഉമർ ഖാദിയുടെ മണ്ണ്, ജൈനുദ്ദീൻ മഖദൂമിന്റെ മണ്ണ്. അവിടെ ഒരു ഇസ്ലാമിക പാരമ്പര്യമുണ്ട്. നമ്മളിങ്ങനെ തെക്കോട്ട് വരുമ്പോ 3 മുഴം തെക്കൻ 4 മുഴം ഹമുക്കണ്. അവര് പറയണം, അവര് നമുക്കിതൊന്നും ഒരു പ്രശ്നമല്ല. ആ സമയത്ത് ഒരത്ര, ചെറിയൊരു അത്ര കിട്ടും, അത് കയ്യിലെപ്പോഴും സൂക്ഷിക്കണം. ശല ചെയ്യൂലേ? പോക്കറ്റ് കാജാപീടി തീപ്പെട്ടിയില്ലേ, അതിനെന്താ കുറവുള്ളത്? കാജാപീടിയും തീപ്പെട്ടിയും ഹദീസ് ഈ സയ്യിദ് ദുഖാരി കാജാപീടിയും തീപ്പെട്ടിയും വെച്ചേക്കണ മാതിരി അതിനേക്കാൾ വലിയ സുന്നത്ത്. അത് യഥാർത്ഥത്തിൽ ചിലൊരു വിഷയം ഞാൻ പറഞ്ഞു, പുകവലിയെ കുറിച്ച് നോക്കിയപ്പോ 60 ഹദീസാണ് പുകവലിയെ കുറിച്ച്. എത്ര ഹദീസ്? ആ ഹദീസൊക്കെ തന്നെ പുകവലിക്കല് ഹറാമെന്ന് പറയേണ്ടി വരും.
ഈ സ്വഭാവം ഒഴിവാക്കണം. പുകവലി വലിയ മാരകമാണ്. ഒന്ന്, മാരകമായ രോഗം വലിച്ചു വരുത്തും. പുകവലി ക്യാൻസർ ഉണ്ടാക്കും. അപ്പൊ പുകവലിച്ചാൽ ഹറാമാണോ എന്ന് ചോദിച്ചാൽ, വലാ തുൽക്കു ബിഐദിക്കും വില തഹ്രുക. ഖുർആൻ പറഞ്ഞു നിങ്ങൾ സ്വയം നാശത്തിലേക്ക് കടന്നു പോകരുത്. പുകവലി ക്യാൻസർ ഉണ്ടാക്കുമെങ്കിൽ ഖുർആൻ പറഞ്ഞ ആയത്ത് കൃത്യമാണ്, അതനുസരിച്ച് അത് ചെയ്യാൻ പാടില്ല. അതിൽ നിന്ന് ഒഴിവായി നിൽക്കണം. ഭാര്യമാർക്ക് തീരെ ഇഷ്ടമല്ല. അപ്പൊ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇന്നു മുതൽ ഉണ്ടാകേണ്ട ഒരു സുന്നത്താണ് ഒരു അത്ര കുട്ടി മരിക്കണവരെ ഉണ്ടാവണം. അപ്പൊ ചോദിക്കണം, ബാക്കി ഉസ്താദ് പറഞ്ഞ അന്ന് വരെ ചെറിയത് കിട്ടും, ചെറിയ ഇത് അതൊന്ന് കയ്യിൽ വെച്ചേക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തൂത്ത് നിസ്കരിക്കാൻ കാരണം ഒന്ന് തൂത്തിട്ട് നിസ്കരിക്കാൻ പള്ളിയിലോട്ട് വരണം. പള്ളി കയറിയിട്ട് വേണ്ട ഇത് തൂക്കാൻ, നിസ്കരിക്കാൻ കയറിയിട്ട് വേണ്ട ഇത് തൂക്കാൻ. പണ്ടൊരു ഉമ്മുമ്മാണ് മോൻ മരത്തിൽ നിന്ന് വീണു. പെട്ടെന്ന് ആംബുലൻസ് എടുത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഒരു 10 മിനിറ്റ് മുമ്പേ കൊണ്ടുവന്നുണ്ടായിരുന്നു. ഈ പാവം വൃദ്ധ സാർ പറഞ്ഞു, പൊന്നു സാറേ ഇതൊന്ന് വീണ് കിട്ടിയാലല്ലേ എടുത്തുകൊണ്ട് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പള്ളിക്കകത്ത് കയറിയാലേ ഇപ്പൊ അത്രന്റെ കാര്യം പറയേണ്ടുള്ളൂ. എപ്പോഴും കയ്യിലൊരു അത്ര സൂക്ഷിക്കണം. അത് സുന്നത്താണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം തന്നെ ഞാൻ ഇവിടെ കൃത്യമായ ചില കാര്യങ്ങൾ പറയാണ്. അല്ലാഹുവിന്റെ റസൂൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് വൃത്തി, ശുദ്ധി. അത് എപ്പോഴും ഉണ്ടാവണം. ഖുർആനിലെ രണ്ടാമത്തെ സൂറത്ത് ഏതാ? യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅന്ദിർ വറബ്ബക ഫകബ്ബിർ വതിയാബക ഫതഹിർ. നബിയോട് പറയാണ്, നബിയെ പുതപ്പ് മൂടി കിടക്കുന്ന നബിയെ എഴുന്നേക്ക്, വറബ്ബക ഫകബ്ബിർ, ജനത്തിനോട് അല്ലാഹനെ കുറിച്ച് പറയ്, ജനങ്ങളോട് അല്ലാഹനെ കുറിച്ച് പറയാൻ പോകുമ്പോ വസിയാബക ഫതഹിർ, അങ്ങയുടെ വസ്ത്രത്തിന് ശുദ്ധി ഉണ്ടാവട്ടെ നബിയെ. ഖുർആനിലെ രണ്ടാമത്തെ സൂറത്ത് നിസ്കാരത്തെ കുറിച്ചല്ല, നരകത്തെ കുറിച്ചല്ല, വസ്ത്രത്തിന് ശുദ്ധി വേണമെന്ന് പഠിപ്പിച്ചു കൊടുത്തൊരു പ്രത്യേക ശാസ്ത്രമാണ് ഖുർആൻ. അല്ലാഹനെ കുറിച്ച് പറയാൻ പോകുമ്പോ റബ്ബക്, ആർക്ക് എന്നോട് പരിഭവം പരാതിയും തോന്നരുത്, റബ്ബക ഫകബ്ബർ, അല്ലാഹനെ കുറിച്ച് പറയ്, അല്ലാഹനെ കുറിച്ച് പറയാൻ പോകുമ്പോ വതിയാബക ഫതഹിർ, വസ്ത്രത്തിന് ശുദ്ധി ഉണ്ടാവണം. അല്ലാതെ അള്ളാഹനെ കുറിച്ച് പറയാൻ പോകുമ്പോ സാമ്പാറിന്റെ കുറെ കഷണം ജിബ്ബാട് ഈ പോക്കറ്റിലും, കുറച്ച് സ്റ്റൗവിന്റെ കരി ഇതിന്റെ ഭാഗത്തും, കുറച്ച് എല്ലാം കൂടെ ഈ കോളറിന്റെ സൈഡിലും വെച്ചോണ്ടാൽ അള്ളാഹനെ പറയാൻ പോകേണ്ടത്. അള്ളാഹനെ പറയാൻ പോകുന്നവന് അവൻ അള്ളാഹനെ കുറിച്ച് പറയാൻ പോവാ. പല്ലും തേച്ചിട്ടില്ല, മിസ്വാക്കും ചെയ്തിട്ടില്ല, വസ്ത്രത്തിൽ നിന്ന് ദുർഗന്ധം ഉണ്ട്, അള്ളാഹനെ കുറിച്ച് പറയണ കേക്കാൻ അവൻ നിൽക്കൂ? ഇവന്റെ ദുർഗന്ധം കാരണം അള്ളാഹനെ കുറിച്ച് പറയുമ്പോൾ നിനക്ക് ശുദ്ധി വേണമെന്ന് പഠിപ്പിച്ചു കൊടുത്ത, വൃത്തി വേണമെന്ന് പഠിപ്പിച്ചു കൊടുത്ത ഇസ്ലാമിനെയാണ് നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നതെങ്കിൽ അത് മുഴുവനും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അള്ളാഹു ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ. അതുകൊണ്ടാണ് ഖുർആൻ ഒരു സൂറത്ത്, സൂറത്തിൻ നംല്, അതിന്റെ പേര് അല്ല, നംലല്ല, സൂറത്തിൻ നഹ്ൽ. സമയമില്ലല്ലോ. തേനീച്ച, എന്തിനാണ് അള്ളാഹു തേനീച്ചയുടെ പേരിൽ ഒരു സൂറത്ത് ഇറക്കിയത്? എടാ മരമണ്ടം മനുഷ്യ, നീ തേനീച്ചയെ കണ്ടുപിടിക്ക്. തേനീച്ച തേൻ കൊണ്ടുവന്നാൽ ആ തേൻ കൊണ്ടുവന്ന അറയിൽ സൂക്ഷിച്ചാൽ, തേൻ സൂക്ഷിച്ചിരിക്കുന്ന അറയിൽ നിന്ന് 70 അറയ്ക്കപ്പുറത്ത് മാറിപ്പോയേ തേനീച്ച വിസർജിക്കാറുള്ളൂ. കാരണം തേൻ ഔഷധമാണ്. ആ ഔഷധമുള്ള സ്ഥലത്ത് വിസർജിക്കാൻ പാടില്ല. തേൻ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറിപ്പോയേ തേനീച്ച വിസർജിക്കാറുള്ളൂ. വിസർജ്യവും ഭക്ഷണവും, ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് വിസർജ്യം എഴുതിയെന്ന മനുഷ്യ, നീ തേനീച്ചയുടെ പോലും വിവരമില്ലാത്തവനായി പോയല്ലോ എന്ന് ഖുർആൻ. നമ്മുടെ മാലിന്യം മറ്റൊരുത്തന്റെ വസ്തുവിലേക്ക് വലിച്ചെറിയുക, നമ്മുടെ അടുക്കളയുടെ മാലിന്യം അപ്പുറത്ത് കൊണ്ടുപോയിടുക, മനുഷ്യ തേനീച്ചയുടെ വിവരം പോലും നിനക്കില്ലല്ലോ എന്ന് പഠിപ്പിക്കാനാണ് അള്ളാഹു ഖുർആൻ സൂറത്തിൽ നഹൽ അവതരിപ്പിച്ചത്. അള്ളാഹു നമുക്ക് ചിന്ത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സുഗന്ധം എപ്പോഴും പൂഷണം. ഇൻഷാ പെണ്ണുങ്ങൾ പൂഷണ്ട, പെണ്ണുങ്ങൾക്ക് രണ്ട് സമയത്ത് സുഗന്ധം പൂശൽ അനുവദനീയമുള്ളൂ. ഏതൊക്കെ സമയത്ത്? എപ്പോഴുകയാ? പെണ്ണുങ്ങൾ അത്ര കുപ്പിയും കൊണ്ട് നടക്കണ്ട. നിങ്ങൾ അത്ര കുപ്പിയും കയ്യിൽ പിടിച്ചോണ്ട് എല്ലായിടത്തും തൂക്കാൻ വേണ്ടി നടന്ന പിന്നെ ഭർത്താവ് കുറെ കഴിയുമ്പോ കുപ്പിന് അഭയം തേടേണ്ടി വരും. പടച്ചോണിപ്പാ. അതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് രണ്ട് പ്രാവശ്യം സുന്നത്തുള്ളൂ. ഒന്ന്, നിസ്കാരത്തിൽ നിൽക്കുമ്പോ, അള്ളാഹുടെ മുമ്പിൽ നിൽക്കുമ്പോ നന്നായിട്ട് സുഗന്ധം പൂശി അള്ളാഹുടെ അടുത്ത് നിൽക്കുമ്പോ. ഇതൊക്കെ പറയുമ്പോ ഖുർആൻ ഒത്തിരി പഠിപ്പിക്കേണ്ടതുണ്ട് ആണുങ്ങളും. യാ ബനീ ആദം ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ, പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുമ്പോ നല്ല ഭംഗിയോടെ നിസ്കരിക്കാൻ പോകണേ. കള്ളിത്തുണി ഉടുത്തിട്ടല്ല പള്ളിയിൽ അള്ളാഹനെ കാണാൻ പോകേണ്ടത്. കല്യാണത്തിന് പോകുന്നതിനേക്കാൾ നല്ല വസ്ത്രത്തിലാണ് പടച്ചറപ്പിനെ കാണാൻ പള്ളിയിൽ പോകേണ്ടത്. നമ്മള് കള്ളിത്തുണിയും ഏറ്റവും മോശം ഷർട്ടും ഇട്ടിട്ടാണ് നിസ്കാരത്തിന് പോവുക. യാ ബനീ ആദം സൂറത്തുൽ അഅ്റാഫ് ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ.
മസ്ജിദിൽ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുമ്പോൾ നല്ല സൗന്ദര്യത്തോടെ പോകണം, നല്ല വസ്ത്രമെടുത്തിട്ട് പോകണം, നല്ല വെള്ള വസ്ത്രം ഇട്ട് തന്നെ പോകണമെന്നാണ്. കള്ളിത്തുണി എടുത്തിട്ടല്ല പോകേണ്ടത് പള്ളിയിൽ. അള്ളാഹു ബോധം തരട്ടെ. ഇനി മിക്കവാറും ഒരു അടുത്ത വർഷം വിളിക്കുമെന്ന് തോന്നണില്ല. പെണ്ണുങ്ങൾക്ക് ഒന്ന് നിസ്കാരത്തിൽ രണ്ട് ഭർത്താവിൻ്റെ അടുക്കൽ, രണ്ടാമത് രണ്ടാമത് ഭർത്താവിന്റെ അടുക്കൽ. എല്ലാത്ത സമയത്ത് പെണ്ണിന് സുഗന്ധദ്രവ്യം അനുവദനീയമല്ല. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, അയ്യു മംറത്തിൻ ഇസ്തഹതറത് സുമ്മ ഖറജത് മിൻ ബൈതിഹാ ഫമറത് അലാ ഖൗമിൻ യജിദൂരിഹാ ഫഹിയ സാനിയാ ഫഹിയ സാനിയാ ഫഹിയ സാനിയാ. ഏതെങ്കിലും ഒരു പെണ്ണ് നിലക്കണ്ണാടിയുടെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങിയിട്ട് അവളുടെ ഭർത്താവ് വിദേശത്ത് നിന്നുകൊണ്ട് വന്ന പെർഫ്യൂം അവളുടെ ശരീരത്തിൽ അടിച്ചിട്ട് ആ പെർഫ്യൂം ശരീരത്തിൽ പൂശുമ്പോ അവളുടെ നെയ്യത്തെന്നറിയോ? ആ സുഗന്ധദ്രവ്യത്തിന്റെ പരിമളം ആസ്വദിച്ചുണ്ട്. അന്യ പുരുഷന്മാരെ തന്നെ ശ്രദ്ധിക്കണമെന്ന നെയ്യത്തോടൊരു പെണ്ണ് സുഗന്ധദ്രവ്യം പൂശിയാൽ അവള് വ്യഭിചാരിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് സഹോദരിമാരെ, വ്യഭിചാരത്തിന് അനുരണനങ്ങൾ നമുക്കുണ്ടായിക്കൂടാ. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, മൂന്ന് കാര്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അതിലൊന്നാമത്തേത് അതീബു സുഗന്ധദ്രവ്യം പൂശല, രണ്ടാമത്തേത് അനിസാ എന്റെ ഹൃദയത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ഭാര്യമാരോടാ. ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട വ്യാഖ്യാനിക്കപ്പെട്ട ഹദീസാണ് ഇത്. അല്ലാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടമാരോടാ? ഹബീബായ നബി തങ്ങളുടെ ഹൃദയം മുഴുവനും അല്ലാഹുവിന്റെ റസൂൽ പറയാൻ, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ഭാര്യമാരോടാ, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ആയിഷയോടാ, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ സൗദയോടാ, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ സൈനബിനോടാ. ആയിഷത്തും ഹഫ്സത്തും സൗദ സഫിയത്തും മൈമൂനത്തും വറംല ഇന്നും വസൈനബുന കദാജു വൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാതുന മർദിയ. എന്റെ ജീവിതത്തിന് ആശയായി അവലംബമായി എനിക്ക് എന്റെ ജീവിതത്തിൽ എന്റെ കൂടെ നിന്ന എന്റെ ഭാര്യമാരോടാണ് എനിക്ക് ഹൃദയത്തിലേറ്റവും ഇഷ്ടമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഭാര്യമാരെ സ്നേഹിക്കാൻ സമയം കണ്ടെത്തിയിരുന്ന തന്റെ ജീവിതത്തിന്റെ എല്ലാ തിരക്കുകൾക്കിടയിലും ഒരു ക്രിസ്ത്യാനിയായ പുരോഹിതൻ പറയുന്നുണ്ട്, മുഹമ്മദിനെ കാണാനാൻ മദീനയിലെത്തിയപ്പോ തേജസ്സാർന്ന രൂപത്തോടൊരു മനുഷ്യൻ നിന്നിട്ട് കൈ കൊണ്ട് വെള്ളം കൊണ്ട് കൈ കഴുകുകയാ. അദ്ദേഹത്തിന്റെ കൈ വിരലുകൾക്കിടയിലൂടെ ഊർന്നിറങ്ങുന്ന ജലത്തുള്ളികള് കയ്യിൽ പിടിച്ചിട്ട് മുഖത്തു തേക്കാ. ആയിരക്കണക്കിന് അനുയായികള് കാത്തു നിൽക്കുകയാ. ആ പ്രിയപ്പെട്ട നേതാവിന്റെ കൈ വിരലിലൂടെ സ്പർശന തലങ്ങളിലൂടെ താടോട്ടിറങ്ങിയ ജലത്തുള്ളികൾ കോരിയെടുത്തുണ്ട് തങ്ങളുടെ ശരീരത്തിൽ സ്പർശിക്കാൻ. ആയിരക്കണക്കിന് അനുയായികൾ കാത്തു നിൽക്കുന്നത് കണ്ടപ്പോ ഒരു നേതാവിനെ അനുയായികൾ ഇത്രയേറെ സ്നേഹിക്കുന്നത് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പതിനായിരക്കണക്കിന് അനുയായികൾ തന്റെ ചുറ്റുഭാഗത്ത് കാത്തു നിൽക്കുമ്പോഴും കാത്തു നിൽക്കുമ്പോഴും അല്ലാഹുവിന്റെ റസൂലാരാ, വകാന യഹ്മിലുൽ മാ മിനഖസുൽ മദീന, മദീനയിലെ ക്ഷാമം വരുമ്പോ, മദീനയിലെ ജലക്ഷാമം വരുമ്പോ, മദീനയിലെ മലയടിവാരങ്ങളിൽ നിന്ന് വെള്ളം കോരി തന്റെ റിസാലത്തിന്റെ തോളിൽ വെച്ച് തന്റെ ഭാര്യമാർക്ക് വെള്ളം കോരി കൊടുക്കുമായിരുന്നു നബി മുഹമ്മദ് മുസ്തഫ. വീട്ടിൽ അടിച്ചുമാരുമായിരുന്നു നബി മുഹമ്മദ് മുസ്തഫ. തന്റെ ഭാര്യമാരെ വീട്ടുജോലികളിൽ സഹായിക്കുമായിരുന്നു നബി മുഹമ്മദ് മുസ്തഫ. നബി ദിനം കഴിഞ്ഞു പോണ് അല്ലാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിൽ ഏതാ അതിന്റെ ജീവിതത്തിലുള്ളത്? ഹബീബായ നബി തങ്ങളൊരു പ്രകാശത്തിന്റെ ഗോളമായിരുന്നു. ആയിഷ ബീവി പറയാ, എന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ വീട്ടിൽ അടിച്ചുമാരുമായിരുന്നു. വകാന യഹ്മിലുൽ മാ മിനഖസുൽ മദീന, മദീനയിലെ ജലക്ഷാമമുള്ളപ്പോ തന്റെ ഭാര്യമാർക്ക് വെള്ളം കോരി കൊടുക്കുമായിരുന്നു നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവിന്റെ റസൂൽ ഒരു ദിവസം മദീനത്ത് ക്ലാസ് എടുക്കുമ്പോ നബി തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും തന്റെ ഭാര്യയുടെ വായിലേക്ക് ഒരുരുള വെള്ളം ഒഴിച്ചു കൊടുത്താൽ, ഒരു ഗ്ലാസ് വെള്ളം നിന്റെ ഭാര്യയുടെ വായിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അവന് ഞാൻ നാളെ ഹൗദുൽ കൗസറിൽ നിന്ന് പകരം കുടിപ്പിക്കുമെന്ന് സ്വന്തം ഭാര്യയുടെ
അവന്റെ വായിലേക്ക് സ്നേഹത്തോടെ ഒരു തുള്ളി വെള്ളം ഒരു ഭർത്താവ് കൊടുത്താൽ അവന് പകരം കൊടുക്കുന്നത് ഞാൻ എന്റെ ഹൗദുൽ കൗഫറാ. ഇത് കേട്ട ഉടനെ ഒരു സഹാബി പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടി, വാല് കേട്ടുകൊണ്ടിരുന്ന സദസ്സിൽ നിന്ന് ഇറങ്ങി ഓടി, ഭാര്യ അടുക്കളയിലെ ജോലി ചെയ്യുകയാ. ആ അടുക്കളയിലെ ജോലി ചെയ്യുന്ന ഭാര്യയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, പെണ്ണെ ഇവിടെ പോവാ, നിങ്ങൾക്ക് എന്തു വെച്ച് പോയി? ആ ഭാര്യയുടെ കൈ പിടിച്ച് വീട്ടുമുറ്റത്തെ കിണറിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് തോൽപാത്രം കൊണ്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഭാര്യയോട് പറഞ്ഞു, പെണ്ണെ വായ തുറക്ക. അത്ഭുതത്തോടെ ആ പെണ്ണ് വായ തുറന്നപ്പോ നിങ്ങൾക്ക് എന്ത് പറ്റി? ഭ്രാന്ത് പിടിച്ചോ? അല്ലാണ്ട് റസൂലിന്റെ വാല് കേൾക്കാൻ പോയതാ? ഓടി വന്നിട്ട് അടുക്കളയിൽ നിന്ന് എന്നെ പിടിച്ചുകൊണ്ട് വന്ന് കിണർ വക്കൽ നിന്ന് വായ തുറക്കാ പറയുന്നതെന്തിനാ? ആ പെണ്ണിന്റെ വായ തുറന്നിട്ട് ഭാര്യയുടെ വാ തുറന്നിട്ട് തോൽപാത്രത്തിൽ കോരി വെച്ച വെള്ളം എടുത്ത് ഭാര്യയുടെ വായിലേ കുടിച്ചു കൊടുത്തു. ആ ഭാര്യ ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് പറ്റിപ്പോയി? സഹാബിയുടെ മറുപടി ഏടെന്നറിയോ? പെണ്ണേ തസ്തീഖം ബി ഖൗലി റസൂലില്ലാ, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞൊരു സുന്നത്ത് അപ്പൊ തന്നെ ഞാൻ പ്രവർത്തിച്ച് കാണിക്കുകയാ. ഇതാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബത്തങ്ങൾ. തന്റെ ഭാര്യക്ക് കൊടുക്കുന്ന വെള്ളത്തിന് പോലും ഹൗദുൽ കൗഫറിന്റെ പകരമുണ്ടെന്ന് പഠിപ്പിച്ചു തന്ന ലോകൈക മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യമാർക്ക് വെള്ളം കോരി കൊടുക്കുമായിരുന്നു. ആരൊക്കെ ഉണ്ട് ഭാര്യമാർക്ക് വെള്ളം കോരി കൊടുക്കും? മോട്ടർ കേടായി, വെള്ളം ഇല്ല. അപ്പൊ കാലുമേ കാലും കച്ചിരിക്കലല്ല, പോയി വെള്ളം കോരി കൊടുക്കണ എത്ര ഭർത്താക്കന്മാരുണ്ട്. തന്റെ വീടിന്റെ മുറ്റം അടിച്ചുമാരുമായിരുന്നു നബി മുഹമ്മദ് മുസ്തഫ. നമ്മള് ഇപ്പൊ പ്രശ്നം അവിടെ അല്ല, അടിച്ചു മാറണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മളങ്ങനെ അടിച്ചു മാറിയ അമ്മായിയമ്മ പറയും, പെൺകോന്തൻ കണ്ട അയോക്കന്മാര് പറയുന്ന നോക്ക, അവന്റെ ഗതിയോട് നോക്ക്, അവനെ അടിച്ചു മാറല്. ഒരു സുന്നത്തനുസരിച്ച് ജീവിക്കാൻ നാട്ടുകാരൊട്ട് സമ്മതിക്കത്തില്ല. അതൊരു വലിയ വിഷയമാണ്. എങ്ങാനും എങ്ങാനും ഇപ്പൊ ഞാൻ എന്റെ വീടിന്റെ മുറ്റം എങ്ങാനും അടിച്ചു വാരിയുള്ള ഒരവസ്ഥ. എന്റെ വീടിന്റെ മുറ്റത്ത് ഞാൻ അടിച്ചു വാരിയാണ്, എന്തായിരിക്കും അവസ്ഥ? വാക്കുവി വാള് പറയലുള്ളൂ, വീട്ടിൽ എലിയ എന്നല്ലേ ആളുകൾ പറയൂ. എന്നാ നബിദിനത്തിന് സുന്നത്തിന് വേണ്ടി അല്ലെ ചാചാരൻ? എന്റെ അടുത്ത് അയലോക്കങ്ങാരനാണ്. പൈലോക്കങ്ങാർക്ക് അറിയായിരിക്കും ആള് പുലിയാണ്. എന്നാലും റോട്ടിൽ കൂടെ പോണ ആളെന്തോ പറയും, കടിയില്ല. പക്ഷേ ഇത് സുന്നത്തായിരുന്നു. സഹോദരങ്ങളെ, ഭാര്യമാർ വളർത്തണോ? സമയമായോ? ആണുങ്ങൾക്കൊരു അത്ര രസിക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂല് നബി മുഹമ്മദ് മുസ്തഫ, അഹിതകരമായതല്ല, അപ്രിയകരമായതല്ല. ഇനി ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്ത് നിങ്ങൾക്ക് പറയുമ്പോ അപ്പോഴാണ് അറിയുന്നത് ജീവിതം എന്താണെന്ന്. ആയിഷ റളിയല്ലാഹു തആല പറയുമായിരുന്നു, അത്രേ അള്ളാഹുവിന്റെ റസൂലാരാ, എന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ കളിക്കൂട്ടുകാരനായിരുന്നു എന്റെ മുസ്തഫ, എന്റെ മുസ്തഫ, എന്റെ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ ഭാര്യമാരെ മുഴുവനും ജീവിതത്തിൽ ഒരേപോലെ സ്നേഹിച്ചു നബി മുഹമ്മദ് മുസ്തഫ. കാരണം എനിക്ക് രണ്ടാമതെന്റെ ഹൃദയത്തിൽ ഏറ്റവും ഇഷ്ടം എന്റെ ഭാര്യമാരോടാണ്. അവരുടെ കൂടെ ഓട്ട മത്സരം നടത്തുമായിരുന്നു. മദീനയിൽ ഇപ്പോഴുമുണ്ട് ഒരു പള്ളി, മസ്ജിദ് സബക്. ആ പള്ളിയുടെ പേര് മസ്ജിദ് സബക് എന്നാണ്. ഇപ്പോഴും മദീനയിൽ പോയാൽ ആ പള്ളി കാണാം. ആ പള്ളിയുടെ പേര് മസ്ജിദ് സബക്, ഓട്ട മത്സരം നടന്ന പള്ളി. ഇപ്പോഴും മദീനയിൽ പോയി കാണണം. ഇപ്പോഴാ പള്ളിയുണ്ട്, അതിന്റെ മുറ്റത്താണ് ആയിഷാബിയും അല്ലാഹുവിന്റെ റസൂലും തമ്മിൽ ഓടിയത്. ആദ്യം ഓടി ഓടിയപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ ആയിഷാബി റളിയല്ലാഹു തആല വിജയിച്ചു, അല്ലാഹുവിന്റെ റസൂൽ തോറ്റുപോയി. പിന്നീട് ആയിഷാബീവ് പറയാ, കുറച്ച് കാലം കഴിഞ്ഞു, എത്ര രസമാണ് ഇത് കേൾക്കാൻ. കല്യാണം കഴിഞ്ഞ ആദ്യ നാളില് ഞങ്ങൾ തമ്മിൽ ഓട്ട മത്സരം നടത്തി, ഞാൻ ജയിച്ചു, അല്ലാഹുവിന്റെ റസൂൽ തോറ്റു. കല്യാണമൊക്കെ കഴിഞ്ഞു കുറെ നാളായി, വലം മസ്ദാദ ലഹ്മി, എന്റെ ശരീരത്തിൽ അല്പം ഇറച്ചി കൂടിയപ്പോ ആയിഷാബീവി പറയാണ്, എന്റെ ശരീരത്തിൽ കുറച്ച് ഇറച്ചി കൂടി എന്ന് പറഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ പെണ്ണുങ്ങൾ സാധാരണ വണ്ണം വെക്കാറുണ്ട്, അതുപോലെ എന്റെ കൗമാരത്തിന്റെ സ്ഥൂലപ്രകൃതി കഴിഞ്ഞിട്ട് ഞാനൊരൽപ്പം എന്റെ കൗമാരത്തിന്റെ സ്ഥൂലപ്രകൃതിക്ക് ശേഷം എന്റെ ശരീരത്തിന് തടി വെച്ചപ്പോ ഹബീബായ നബി നിങ്ങൾ ഒരു ദിവസം പറഞ്ഞു, ആയിഷ ഇന്നൊരിക്കൽ കൂടി ഓടാം. ആയിഷ എനിക്ക് തടി വെച്ചു, ഓടാൻ പറ്റൂല,
അന്ന് നല്ല കല്യാണം കഴിച്ചപ്പോ ചില പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല കൊന്നത്തടിയിൽ തുണി ഉച്ചമാരി ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. എന്നാ ഒരു 3 മാസമൊക്കെ വിരുന്നൊക്കെ ഉണ്ട് കഴിയുമ്പോ നെയ്ക്കുമ്പളങ്ങാക്ക് കയ്യും കാലും വെച്ച മാതിരിയാവും. അമ്മാതിരി ആയിഷാ ബീവി പറയാവല്ലേ, എന്റെ ഇറച്ചിയൊക്കം വർദ്ധിച്ചു കഴിഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ആയിഷ ഇന്ന് നമുക്ക് ഓടാം, ആയിഷ ഞങ്ങള് രണ്ടുപേരും ഓടി, ആ മത്സരത്തിൽ ഞാൻ തോറ്റുപോയി, അള്ളാന്റെ റസൂലാണെന്ന് ജയിച്ചതെന്ന് സഹോദരാ മദീനയിൽ പോയാൽ ഇന്നും കാണാം മസ്ജിദ് സബക്, അവിടെയാണ് എന്നെ മുത്ത് റസൂൽ ഓടിയത്, അവിടെയാണ് എന്നെ ആയിഷ ബിബിയോട് ഓട്ട മത്സരം നടത്തിയത്. അല്ലാണ്ട് റസൂൽ എപ്പോഴും ഇരിക്കുകയാണ് ഭാര്യമാരുടെ കൂടെ, കടങ്കഥ പറഞ്ഞും കളി പറഞ്ഞും തമാശ പറഞ്ഞും. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ തിരക്കിന്റെ കഥ പറഞ്ഞിട്ട് ഭാര്യമാരോട് സമയം മാറ്റിവെക്കരുത്. പൊന്നു പഹയന്മാരെ വൈകുന്നേരം വീട്ടിൽ കയറി വന്ന് രാവിലെ മുതൽ അവള് നോക്കി നിൽക്കുക, വൈകുന്നേരം ആയപ്പോ വന്നു കേറി ഉടനെ കട്ടിലുമേ കയറിയിട്ട് ഉദയക്ക് പോത്തിട്ട മാതിരി കിടക്കലല്ലാതെ നേരെ വീട്ടിൽ വരും. അപ്പൊ അവളിച്ചിരി പരിഭവം കാണിക്കും, നിങ്ങൾ ഇത്ര നേരം എവിടെ ആയിരുന്നു, വന്നില്ലല്ലോ. മെല്ലെ പോയിട്ട് ഇല്ല അരകല്ലി ഇരുന്നിട്ട് അരച്ചോണ്ടിരിക്കുന്ന സമയത്ത് പുറകെ പോയി നിന്ന് ഒരു 5 മിനിറ്റ് പറയുന്ന കുസൃതിയും വർത്തമാനവും മതി 2 ദിവസത്തെ പരിഭവം ഇല്ലാതാക്കാൻ. അവള് മിക്സി അരച്ചോണ്ടിരിക്കുമ്പോ അല്ല അടുക്കള ജോലി ചെയ്യുമ്പോ കറി വെച്ചോണ്ടിരിക്കുമ്പോ നല്ല ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാത്തന്നാ ഇന്നലെ വരാത്തന്നൊക്കെ പരിഭവം പരാതിയൊക്കെ പറയും, ഇതല്ല സാധനം. അവിടെ പോയി നിന്നിട്ട് ആ കറിയൊക്കെ വെക്കണേന്റെ ഇടയ്ക്ക് അടുത്തു പോയിട്ട് ഒരു 5 മിനിറ്റ് അവളോട് പറയുന്ന കുസൃതിയും വർത്തമാനവും മതി ആ 2 ദിവസത്തെ അതുവരെയുള്ള മുഴുവൻ പരിഭവം മഞ്ഞുപോലെ ഇല്ലാതാവാൻ. അങ്ങനെയാണ് അള്ളാഹു ഈ പടപ്പിനെ സിദ്ധിച്ചിട്ടുള്ളത്. അപ്പൊ 5 മിനിറ്റ് അവരോട് പറഞ്ഞ അതോടുകൂടി ഇതങ്ങ് ഉരുകിത്തീരും. പക്ഷെ 5 മിനിറ്റ് പറയാൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് വലിയ വിഷയം. ഇല്ല പമ്പിലും പോയി ഓഡിറ്റോറിയത്തിലും പോയി ഉള്ള കണക്കൊക്കെ നോക്കണേന്റെ ഇപ്പൊ ഫുള്ള് ആദരവായ മാനസാന്തരം, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ടൊരു ഭാര്യ പരാതി പറഞ്ഞു, യാ റസൂലല്ലാഹ് കേക്കണം കേട്ടോ, എന്റെ ഭർത്താവ് ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ കിടപ്പ് മുറി പള്ളിയാണ് നബിയേ, അദ്ദേഹം പള്ളിയിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് വരാറില്ല, അദ്ദേഹത്തിന്റെ കിടപ്പ് മുറി ഇപ്പൊ പള്ളിയായി മാറി. അല്ലാണ്ട് റസൂലിനോടാണ് അവരാതി പറഞ്ഞത്. ഹബീബായ നബി തങ്ങൾ ആ സഹാബി വിളിച്ചിട്ട് പറഞ്ഞു, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, നിന്നോട് പള്ളിയിൽ കിടന്നുറങ്ങാനല്ല ദീൻ പഠിപ്പിച്ചത്, നിന്റെ ഭാര്യയുടെ അവകാശങ്ങളെ മുസ്തഫ. അങ്ങനെ എല്ലാ ദിവസവും പള്ളിയിൽ കിടക്കലും ഇസ്ലാമല്ല, ഇതാണ് ഇസ്ലാമിന്റെ സൗന്ദര്യം, ഇതാണ് ഇസ്ലാമിന്റെ സൗന്ദര്യം. ഒരാൾക്ക് മാനസാന്തരം വന്ന് ഭാര്യ വേണ്ട മക്കള് വേണ്ട, പയ്യക്കോട് പള്ളിയിലും മരണം വരെ ഇത്തിക്കാതിരിക്കാൻ തീരുമാനിച്ചാൽ അത് ശറഈന് വിരുദ്ധമാണ്. ഫോൺ വിളിച്ചാ മതി, എന്നെ കൊണ്ടും പറയിപ്പിക്കല്ലേ, ഫോൺ വിളിച്ചാ മതി, എന്നെ ഫോണിന് ഗർഭപാത്രം. അള്ളാഹുവിന്റെ റസൂല് പറയാണ് പള്ളിയിൽ പോയി കിടന്നാലും ഇതാണ് ഇസ്ലാമിന്റെ സൗകുമാര്യം, അതിര് കിടന്ന ആത്മീയത അപകടമാണ്. ചില തരീക്കത്തിന്റെ ശേഖന്മാരുണ്ട്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പേടിയൊന്നും, കൊറേ തരീക്കത്തുകാരുണ്ട്, ഭാര്യ വേണ്ട മക്കൾ വേണ്ട പാടില്ല, താടി നീറ്റ് വളർത്തി ജടാനരകള് പിടിച്ച് അല്ലാഹു കൊടുത്ത ബന്ധങ്ങളെ വലിച്ചെറിയുന്ന കുറെ ആളുകൾ ഇസ്ലാമിന് അന്യമാണത്. അന്യ പെണ്ണുങ്ങൾക്ക് ശൈഖിനെ മുത്ത, ശൈഖിനെ കെട്ടിപ്പിടിക്കാം, ശൈഖ് വരുമ്പോ പാട്ടും താളവും, അങ്ങനെയുള്ള തരീക്കത്തുകളുണ്ട്. മലപ്പുറത്ത് മഞ്ചേരി ഒരു തരീക്കത്തുണ്ട്, നിസ്കാരമില്ല മലപ്പുറത്ത് മഞ്ചേരിയിൽ, നിസ്കാരമില്ല. ശൈഖ് പറയണ എന്താണെന്നറിയോ, നിസ്കരിക്കണ്ട, അല്ല പറഞ്ഞത് നിസ്കരിക്കണോന്ന് പറഞ്ഞിട്ടില്ല, വാക്കിമി സലാത്തലിരിക്കിരി എന്നെ സ്മരിക്കണോന്നാണ്. അപ്പൊ പള്ളിയിൽ വാങ്ക് കേൾക്കുമ്പോ എവിടെ വെച്ച് കേൾക്കണം, അവിടെ നിന്നിട്ടൊന്ന് സ്മരിച്ചാ മതി. ഈ ബാത്തിരി കൊണ്ടവിടെ മലപ്പുറത്ത് ഇപ്പോഴും ഉണ്ട്, എന്ത് തിരക്കാന്നറിയോ, ഫ്രീക്കന്മാര് ചെറുക്കന്മാര് ഒന്നും എടുക്കണ്ട, നിസ്കരിക്കണ്ട, ഈ ബാത്തിൽ നമ്മുടെ നാട്ടിലുണ്ട്, വാക്കിമി സലാത്തലിരിക്കിരി എന്നെ സ്മരിക്കുക, ബാങ്ക് വിളിക്കുമ്പോ സ്മരിച്ചാ മതി. ആ തരീക്കത്തിന് കേരളത്തിലെ ആളുണ്ട്, പണ്ടൊരു കന്നാസ് തരീക്കത്തുണ്ടായിരുന്നു, കന്നാസിൽ വെള്ളം ഊതി കൊടുത്ത ഫറാത്ത പെണ്ണും പോറും
പശുവിന് അകിടുണ്ടാവും. അവസാനം വെള്ളം കുടിക്കാനുള്ള ഓട്ടം ആളുകൾ പറഞ്ഞു വേണ്ട പണ്ട് കുറെ കാലം മുതല്. അവസാനം ഇവിടുന്ന് കന്നാസും ടൂറിസ്റ്റ് ബസിന്റെ സൈഡിൽ കെട്ടിക്കൊണ്ടായിരുന്നു പോക്ക് അങ്ങോട്ട് കന്നാസ് വെള്ളം കുടിക്കാൻ. അവസാനം വെള്ളം തകയാറ് വന്നപ്പോ പിന്നെ ഷെയ്ഹുന കിണച്ചി ഓരി ഊതിന്നാണ്. ആ കിണച്ചിന്ന് പിന്നെ കോരി എടുത്തിട്ടാണ് കൊടുത്തത്. എന്തുമാത്രം പെണ്ണുങ്ങളാ പോയത്, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോയവരുണ്ട്. അവസാന സന്തോഷ് മാധവന്റെ കേസ് വന്നപ്പോ എല്ലാരെയും പൊക്കി കൂട്ടത്ത് ഈ ഷെയ്ഹുനാനെയും പൊക്കി പൊക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോഴാണ് അറിഞ്ഞത് ഷെയ്ഹുന പൊന്നാനി പോയിട്ടില്ല. പറഞ്ഞു മനസ്സിലായില്ല. ഇത് ഞാൻ കഥ പറഞ്ഞതല്ല, പോലീസ് സ്റ്റേഷനിൽ പോയി പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത്. ചെയ്യുനാന്റെ അറ്റം മുറിച്ചിട്ടില്ല. ആ വെള്ളം മേടിക്കാനും പോയ പെണ്ണുങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ശാസ്ത്രബോധം തൊട്ടുതുണ്ടിട്ടില്ലാത്ത മതശാസനകൾ, അതിന്റെ പുറകെ പോകുന്നവരോട് ഞാൻ പറയാൻ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതിൽ സൗന്ദര്യമാണ്, ഭാര്യയെയും മക്കളെയും വിട്ടിട്ട് നീ പള്ളിയിൽ പോയി കിടന്നാൽ അല്ലാഹുവിന്റെ അടുക്കൽ നിനക്ക് സ്വീകാര്യമല്ല. ഒരു സഹാബി പറഞ്ഞു, നബിയെ എല്ലാ ദിവസവും ഞാൻ നോമ്പ് പിടിക്കാൻ പറ്റില്ല, എന്റെ ഭാര്യയുടെ അടുക്കലോട്ട് പോണം, അവളുടെ വായിലേക്ക് നീ വെച്ചു കൊടുക്കുന്ന ഭക്ഷണത്തിന് പോലും അല്ലാഹുവിന്റെ അടുക്കൽ പ്രതിഫലമുണ്ട്. അവൾക്ക് നീ വെള്ളം കോരി കൊടുക്കണേ, അവളോട് നീ വർത്തമാനം പറയണേ. പതിനാലാം രാവിലെ പൗർണമി തിങ്കൾക്ക് ആകാശത്തിന്റെ നീനാകാശത്തിന്റെ നിശബ്ദതയിൽ പുഞ്ചിരി പൊളിച്ചു നിന്ന ഒരു ചന്ദ്രാങ്കിത അർദ്ധരാത്രിയിൽ തന്റെ ഭാര്യയുടെ ആയിഷ ബീവിയുടെ മടിയിലെ തല വെച്ച് കിടന്നു. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ എന്നിട്ട് കടങ്കഥ ചോദിച്ച ആയിഷ, ആയിഷ, ആയിഷ ബീവിയുടെ മടിയിലെ തല വെച്ച് കിടക്കുകയാണ്. ആയിഷ ബീവി ചോദിച്ച അല്ലാഹുവിന്റെ റസൂലേ, ആകാശത്ത് എത്ര നക്ഷത്രങ്ങളുണ്ടെന്ന് എണ്ണി പറയോ നബിയെ. ഇതാണ് നബി, ഇതാണ് നബി, ഇതാണ് നബി അല്ലാഹുവിന്റെ റസൂലേ. മാലീസി വാഹുബ്ബി ലദൈക വസീലതുൻ ഫംനു അലയ്യ ബിഫളിലി ജൂദിക സാദി. പതിനാലാം രാവിലെ ഭാര്യയുടെ മടിയിലെ തല വെച്ച് കിടന്നിട്ടുണ്ടടോ തിരുനബി. ആയിഷ ബീവി ചോദിച്ചു, നബിയെ ആകാശത്ത് എത്ര നക്ഷത്രങ്ങളുണ്ടെന്ന് പറയോ നബിയെ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, ആയിഷ നിനക്കറിയില്ലല്ലോ, ആയിഷ അതിനെ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. ആ സമയത്ത് മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയെ ആകാശത്ത് കാണുന്ന നക്ഷത്രത്തിന്റെ എണ്ണത്തിന്റെ അളവിന് തുല്യമായി സൽക്കർമ്മം ചെയ്ത ആരെങ്കിലും അങ്ങയുടെ സഹാബത്തിലുണ്ടോ തിരുദൂതരെ? ആയിഷ ബി വെച്ച്, നബിയെ നിങ്ങൾ ശ്രദ്ധിക്കണുണ്ടോ, അത് ഉറങ്ങാണോ, എന്നാ നിർത്തിയാക്കാം. ചോദിച്ചു, നബിയെ ഈ കാണുന്ന നക്ഷത്രത്തിന്റെ എണ്ണത്തിന് തുല്യമായി സൽക്കർമ്മം ചെയ്ത ആരെങ്കിലും അങ്ങയുടെ സഹാബിയിലുണ്ടോ? ചോദ്യം ആരുടേതാ? ചോദ്യം ആരുടേതാ? ആയിഷ തൽവാറിന്റേതല്ല, ആയിഷ ബീവിയുടെ, ആയിഷ ബീവിയുടേതാണ് ചോദ്യം. ആയിഷ ബീവി ആര്? അബൂബക്കർ റളിയല്ലാഹു അൻഹു മകൾ. ഉടനെ നബിതങ്ങൾ മടി തലവെച്ച് കിടക്ക. അപ്പോഴാണ് നബിതങ്ങൾ പറഞ്ഞു, ഉണ്ട് ആയിഷ. ആരാണ് നബിയെ? അതെന്റെ ഉമറാണ് ആയിഷ, അതെന്റെ സഹാബിയായ ഉമർ ബിൻ ഖത്താബാണ്. ആയിഷ ബീവി എഴുന്നേറ്റ് അതേ സ്പീഡിൽ വീണ്ടും മടിത്തട്ടിലേക്ക് കിടന്നു. ആയിഷ ബീവിയോട് പറഞ്ഞ നബിതങ്ങൾ, ഉണ്ട് ആയിഷ, ഈ നക്ഷത്രങ്ങളുടെ എണ്ണത്തിന് തുല്യമായി സൽക്കർമ്മം ചെയ്ത ആൾ എന്റെ സഹാബിയിലുണ്ട്. ആയിഷ ബീവി ജിജ്ഞാസയോടെ ചാടി എഴുന്നേറ്റു, നബിയെ ആരാണ് നബിയെ? അപ്പൊ പറഞ്ഞു, എന്റെ ഉമറ, അതേ സ്പീഡിൽ കിടന്നു. മൂപ്പരാത്തി വിരിച്ചത് സ്വന്തം വാപ്പാടെ പേര് പറയുന്ന, എന്ത് രസമാണ് മോനെ. ഇതാണ് ഭാര്യയും ഭർത്താവും, നബിതങ്ങൾ വരച്ചു കാട്ടിയ മദീനയിലെ ഭാര്യയും ഭർത്താവും. ആരുമില്ലാത്ത സമയത്ത് വീട്ടില് ചിലപ്പോഴൊക്കെ ഒരു സ്വകാര്യ മേഖല ഉണ്ടാവണം. വീടിന്റെ മുമ്പിൽ ഇച്ചിരി പുല്ലും കുറച്ച് ചെടിയൊക്കെ വളർത്തണം. അതാണ് മുസ്ലിമിന്റെ വീട്, അതാണ് മുസ്ലിമിന്റെ വീട്. ഇത്തിരി സ്ഥലമുള്ളോ പുല്ല് വളർത്തുന്ന, ആ പുല്ല് ചെയ്യുന്ന തസ്ബീഹിന് പുല്ല് വളർത്തി എന്താ കുഴപ്പം, എന്താ കുഴപ്പമെന്ന് നിങ്ങൾ പറയും. നബിയോട് ചോദിച്ചു, നബിയെ ലോകം അവസാനിക്കാൻ പോവാൻ ചെയ്യാൻ പറ്റൊരു സൽക്കർമ്മം പറഞ്ഞതാ നബിയെ? അപ്പൊ പറഞ്ഞു, നിന്റെ കയ്യിൽ ഒരു ഒരു ചെടി ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോയി നട്ടുവെക്കും. ഒരു പുല്ല് നടുക, അതിന് വെള്ളം ഒഴിക്കുക, കൃഷി നടുക, വെള്ളം ഒഴിക്കുക, പയറ് പറിക്കുക. നീ ഒരു പയറ് നട്ടു, അതിന്റെ പയർമണി കാക്ക വന്ന് കൊത്തിപ്പോയി, നിനക്കൊരു സദക്കയുടെ പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞ നബിയാണ് മുഹമ്മദ് നബി.
വാഴയുടെ പഴം വവ്വാല് കൊത്തി നിനക്കൊരു സദക്കയുടെ പ്രതിഫലമുണ്ട് കർഷക, ഒരു സദക്കയുടെ പ്രതിഫലമുണ്ട്. ഇത് പറഞ്ഞ ഹദീസ് നബി മുഹമ്മദ് മുസ്തഫ. നമുക്കെല്ലായിടത്തും വിമർശനമാണ്, പാടില്ല. രണ്ട് ചെടി നട്ടു ഫ്രണ്ടിൽ, മുസ്ലിമേ നിനക്കത് ഇബാദത്താണ്. അതിന്റെ പുറകെ നിൽക്കാതിരുന്നാ മതി, അത് ഇബാദത്താണ്. രാവിലെ നെത്തിൽ വെള്ളം ഒഴിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ പുൽപ്പറമ്പിൽ ഒരു ഇത്തിരി സ്ഥലം ഉണ്ടാവണം. മക്കളൊക്കെ കടന്നുറങ്ങി, എല്ലാരും ഒക്കെ ഉറങ്ങി, ഭാര്യയും ഭർത്താവും പോയാൽ അല്പനേരം അവിടെ പോയിരുന്നു കുറച്ച് വർത്താനൊക്കെ പറയണം, കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് സ്വകാര്യമായിട്ട് പറയണം. ഉള്ളവരാ ഇതുവരെ കെട്ടിയില്ലേ? എന്നാ പിന്നെ 25-ാം തീയതി ആവട്ടെ. അല്ല പെണ്ണൊത്താ പിന്നെ മാപ്പിളയിലോ കാണോ? അല്ല ഇതുവരെ കെട്ടിയത്. ഓ, ഇതെന്തോ സന്തൂർ വെച്ച വിളിക്കണം, പ്രായം തോന്നുന്നില്ല. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, എത്രയും പെട്ടെന്ന് നടക്കട്ടെ. നബിദി കൂടുതൽ പരസ്യത. ആ പുൽത്തകടിയിൽ അവര് കുറച്ചു നേരം ഭാര്യയും ഭർത്താവ് സ്പെൻഡ് ചെയ്യണം. ജീവിതത്തിന്റെ തിരക്കിന്റെ ഇടയിൽ പരമാവധി അവര് തമ്മിൽ ആശയസംവാദം ഉണ്ടാവും. ആ പുൽത്തകടിയുടെ ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ വീടിന്റെ മുറ്റത്തിന്റെ ഒരു ഭാഗത്ത്, ഒന്നുമില്ല, ഒരു കൊച്ചു വീട്, അതിന്റെ സിറ്റൗട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ രാത്രി അല്പനേരം അവിടെ ഇരിക്കട്ടെ. പക്ഷെ ആ സമയത്ത് ഈ അമ്മായിയമ്മ എന്ന് പറഞ്ഞ സാധനം മതിൽക്കെട്ടിന് കൊടുക്കണം, ഇങ്ങനെ നോക്കരുത്. അത് അവരുടെ സമയം, അതിനപ്പുറത്തേക്ക്. ഇതാണ് പ്രശ്നം. ആ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല, അത് അവരുടെ സമയമാണ്. ഇന്ന് മഹല്ലുകളിൽ എത്ര തലാക്കാണ് വരുന്നത്? അവസാനം പറഞ്ഞിരുന്നു ഇവരെങ്കിൽ ഒരു വിഷയത്തിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പേ ഉള്ളൂ. എത്രയോ മഹല്ലുകളിൽ മഹല്ലി വരുമ്പോ ഭാര്യക്ക് പറയാനുള്ള ഭർത്താവ് ഭാര്യ പറഞ്ഞു, ഭർത്താവിന് പറയാനുള്ള ഭർത്താവ് പറഞ്ഞു, രണ്ടുപേരും പറഞ്ഞു കഴിയുമ്പോ ഒന്നുമില്ല, കമ്മിറ്റി യോജിപ്പിച്ചു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അവരുടെ വീട്ടിൽ ഇവർക്ക് തുറന്നു പറയാൻ കഴിഞ്ഞില്ല എന്നാണ്. ഞാൻ കാതലായ വിഷയം ചിരിക്കാൻ പറഞ്ഞു, ചിരിക്കണതിനിപ്പോ ഞാൻ ഉത്തരവാദിയല്ലോ, ഞാൻ അങ്ങനെ ചിരിക്കണം പറയാറുമില്ല. പക്ഷെ കാതലായ വിഷയം എന്താ? ഭാര്യക്കും ഭർത്താവിനും മനസ്സ് തുറക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ തിരക്കിന്റെ ഇടയിലൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞ് ആളുകൾ വെള്ളം പിടിക്കാൻ കാത്തിരിക്കുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യയുടെ കൂടെ ഓടുമെന്ന്, തിരക്കൊന്നൊരു വിഷയമല്ല. ഞാൻ പിന്നെ ധൈര്യമായിട്ട് പറഞ്ഞ എന്റെ ഭാര്യയോട് ഇല്ലാത്തോണ്ടാണ് ഇതൊക്കെ പറയുമ്പോൾ. ഈ പെണ്ണുങ്ങൾ വിചാരിക്കും വാക്കവിയുടെ ഭാര്യയുടെ ഒരു സൗഭാഗ്യം അവളോട് ചോദിക്കുമ്പോഴല്ലേ കഥ അറിയൂ.